കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ സമീപിക്കുന്നത്, അതോടൊപ്പം തന്നെ പ്രചരണ രംഗത്തൊക്കെ സമീപിക്കുന്നത് ഏതു തരത്തിലാണ്? അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, അദ്ദേഹത്തിൻ്റെ വാക്ക്, ഇടങ്ങൾ ഒക്കെ വിലയിരുത്തപ്പെടുമ്പോൾ ഒരു കർക്കശക്കാരനായ ഭരണാധികാരി എന്നുള്ള ഇമേജ്, പുഞ്ചിരിയോ പുഞ്ചിരി അപൂർവമായി മാത്രം വിരിയുന്ന പിണറായി വിജയൻ്റെ മുഖമാണ് കേരളത്തിൻ്റെ മാധ്യമങ്ങൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത കാര്യം, ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ അതിർത്തി ഉണ്ടായിക്കഴിഞ്ഞാൽ കടക്കുപുറത്ത് എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, മാറി നിൽക്കങ്ങോട്ട് എന്ന് പറയുന്ന പിണറായി വിജയൻ, അതിനു മുന്നിൽ തല നമിച്ച് കുമ്പിട്ട് വളരെ വിനീത വിധേയരായി ഇറങ്ങിപ്പോകുന്ന മാധ്യമ പ്രവർത്തകർ, ആ മാധ്യമ പ്രവർത്തകരുടെ CITU മാധ്യമ പ്രവർത്തന രീതി വലിയ തോതിൽ വിമർശന വിധേയമാകുന്നുണ്ട്. മാധ്യമ പ്രവർത്തകരെ സംരക്ഷിക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മകളും അവരുടെ സംഘടനകളും ഒക്കെയുണ്ട്. പക്ഷേ പിണറായി വിജയൻ കടക്കുപുറത്ത് എന്ന് പറഞ്ഞാൽ, പിണറായി വിജയൻ മാറി നിൽക്ക് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ, ഇത്തരം സംഘടനകളുടെ പ്രവർത്തന പ്രതികരണ ഇടങ്ങൾ എവിടെ എന്നുള്ളത് മാധ്യമ പ്രവർത്തകർക്കിടയിൽ തന്നെ ചോദിക്കുന്നതാണ്. അവിടെയൊക്കെ ന്യായീകരണമായി വരുന്നത് ഒരു കർക്കശക്കാരനായ ആദർശ ശുദ്ധിയുള്ള പിണറായി വിജയൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ചിരിക്കുകയും PR വർക്ക് ചെയ്യുകയും ചെയ്യുന്നതല്ല ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായ പിണറായി വിജയൻ്റെ ആർജവം. അങ്ങനെ മാധ്യമങ്ങളുടെ പരിലാളന ഏറ്റുവാങ്ങി, മാധ്യമങ്ങളുടെ ചില തലോടലുകൾ ഏറ്റുവാങ്ങി വളർന്നു വന്നിട്ടുള്ള കമ്മ്യൂണിസ്റ്റുമല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് പിണറായി വിജയനുമായി അടുത്തു നിൽക്കുന്നവരുടെ വിലയിരുത്തലും അദ്ദേഹത്തിൻ്റെ ന്യായീകരണങ്ങളും. പക്ഷേ ഈ ന്യായീകരണങ്ങളൊക്കെ മാറുന്ന ഇതൊന്നുമല്ലാത്തൊരു പിണറായി വിജയനെ യൂറോപ്യൻ രാജ്യങ്ങൾ കാണുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്ന പിണറായി വിജയൻ അവിടെ പൊട്ടിച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്യുകയാണ്. അതൊരു PR മോഡാക്കി മാറ്റുകയാണ്. അപ്പോൾ കേരളത്തിൽ പുഞ്ചിരിക്കാത്ത, കേരളത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറയാത്ത, മാധ്യമപ്രവർത്തകരുടെ വിമർശനങ്ങളോട് അതിൻ്റേതായ അർത്ഥത്തിൽ കണ്ട് പ്രതികരിക്കാതെ അവരെ കടക്കുപുറത്ത് എന്ന് പറയുന്ന, മാറി നിൽക്ക് എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ യൂറോപ്യൻ സന്ദർശനത്തിൽ പൊട്ടിച്ചിരിക്കുന്ന ചിത്രങ്ങൾ വരുമ്പോൾ, ആ പൊട്ടിച്ചിരിക്കുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളുടെ പെരുമഴയായി മാറുകയാണ്. അവർ ചോദിക്കുന്നു, കേരളത്തിൽ ചിരിക്കാത്ത, കേരളത്തിൽ പുഞ്ചിരിക്കാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ യൂറോപ്യൻ രാജ്യങ്ങളിലെത്തുമ്പോൾ എങ്ങനെയാണ് പൊട്ടിച്ചിരിക്കുന്നത്? അങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ എന്തിനാണ് പോസ്റ്റ് ചെയ്യുന്നത്? അദ്ദേഹം 10 May മുതൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ള ചിത്രങ്ങളിൽ വലിയൊരു ശതമാനവും അദ്ദേഹം പൊട്ടിച്ചിരിക്കുന്ന, പുഞ്ചിരിക്കുന്ന, അവിടുത്തെ സ്വീകരണം ഏറ്റുവാങ്ങുന്ന ചിത്രങ്ങളാണ് അദ്ദേഹം പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണിപ്പോൾ ചോദ്യമാകുന്നത്, കേരളത്തിൽ പുഞ്ചിരിക്കാത്ത, ചോദ്യങ്ങളോട് വിമുഖത കാണിക്കുന്ന, ഇഷ്ടമില്ലെങ്കിൽ കടക്കുപുറത്തുനിന്നും മാറി നിൽക്കുന്നും പറയുന്ന മുഖ്യമന്ത്രി, മാധ്യമങ്ങളുടെ പരിലാളന ഏറ്റുവാങ്ങാത്ത മുഖ്യമന്ത്രി യൂറോപ്പിൽ ചെല്ലുമ്പോൾ, ഒരു ബൂർഷ്വാ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ട് ചിരിക്കുന്ന, പുഞ്ചിരിയുമല്ല അതിനപ്പുറത്തേക്ക് പൊട്ടിച്ചിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു? മറ്റൊരു വിഭാഗം അദ്ദേഹത്തെ ട്രോളുന്നത് അദ്ദേഹം ആക്ഷേപിക്കപ്പെടുന്നു എന്നുള്ളതാണ്. വേഷവിധാനങ്ങളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ പരിശോധനാ ഇടങ്ങളിൽ പോകുന്ന മറ്റ് സംവിധാനങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങളൊക്കെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിമർശനം ഏറ്റുവാങ്ങുന്നുണ്ട്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് സമൂഹ മാധ്യമം ചർച്ച ചെയ്യുന്നത് യൂറോപ്പിൽ പോയി പൊട്ടിച്ചിരിക്കുന്ന, അവിടത്തെ സായിപ്പന്മാർ പറയുന്ന വാക്കുകൾ കേട്ട് പൊട്ടിച്ചിരിക്കുന്ന പിണറായി വിജയൻ. എന്തുകൊണ്ട് ഈ ശരീരഭാഷയിലെ മാറ്റം, വാക്കുകളുടെ ഒരു സോഫിസ്റ്റിക്കേറ്റഡ് അല്ലെങ്കിൽ സോഫ്റ്റ്നെസ് യൂറോപ്പിൽ പോയപ്പോൾ ഈ മുഖ്യമന്ത്രിക്ക് ഉണ്ടായി? അദ്ദേഹം തിരിച്ചു വരുമ്പോൾ ഇതേ രീതിയിൽ തന്നെയായിരിക്കുമോ കേരളത്തിൽ ഇടപഴകുക? ഇതൊക്കെ കാത്തിരിക്കുകയാണ് മാധ്യമ പ്രവർത്തകരിൽ തന്നെ ഒരു വലിയൊരു വിഭാഗം, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ പിണറായി വിജയൻ, കമ്മ്യൂണിസ്റ്റ് എന്നുള്ള രീതിയിലെ പിണറായി വിജയനെ അതിനിശ്ചിതമായി വിമർശിക്കുന്ന സാമൂഹിക ഇടങ്ങളും. അവർ കാത്തിരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുന്ന, യൂറോപ്പിൽ വെച്ച് പൊട്ടിച്ചിരിക്കുന്ന, പുഞ്ചിരിക്കുന്ന പിണറായി വിജയൻ കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ പൊട്ടിച്ചിരിക്കുമോ പുഞ്ചിരിക്കുമോ എന്നുള്ളത്. അതിന് ചിത്രങ്ങൾ തന്നെയാണ് സാക്ഷ്യം. ആ സാക്ഷ്യപ്പെടുത്തുന്ന ചിത്രങ്ങളുള്ളത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലും.